മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു വെൽഡിംഗ് വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഒരു ചെറിയ കാർ പോർച്ച് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഒരു 10 അടി നീളത്തിലുള്ള ഷീറ്റാണ് നമ്മൾ അതിന് വേണ്ടി വാങ്ങിയിട്ടുള്ളത്. അതേപോലെ നമ്മൾ അതിന് വേണ്ട സാധനങ്ങൾ സ്ക്വയർ പൈപ്പുകളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഏകദേശം നമ്മളൊരു 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ സ്ക്വയർ പൈപ്പുകൾ നമ്മൾ ഉത്തരത്തിലായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ 2.5-ക്ക് 1.5 എടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മൾ തൂണാക്കി നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ കഴുക്കോലിന് കൊടുത്തിട്ടുള്ളത് 2-ക്ക് 1-ഉം പട്ടികയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 1.5-ക്ക് 3/4-ഉമാണ്. പിന്നെ നമ്മൾ ഒരു ഇഞ്ചിൻ്റെ നമ്മളൊരു പട്ട എടുക്കുന്നുണ്ട്, ഇച്ചിരി കനം കൂടിയ പട്ട. അത് നമ്മൾ തുളച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഷൈഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡലിൽ നമ്മളൊരു 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഹോൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 2 സൈഡിലേക്ക് നമ്മൾ ഡ്രില്ല് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഒരു നൂലടിച്ചിട്ടുണ്ട്. നൂല് വലിച്ചിട്ടാണ് നമ്മൾ സെൻറ്ററിലത്തെ അതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സീലിംഗ് തുളച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, സീലിംഗ് തുളച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഡ്രില്ലിട്ട് തുളക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം കണ്ടില്ല, അപ്പുറം ഇപ്പുറം നമ്മൾ ആദ്യമേ ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ നടുക്കത്തുള്ള 2 ക്ലാമ്പുകൾ നമ്മൾ കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ നീളമുള്ള 2 നെട്ടും ബോൾട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെട്ടും ബോൾട്ടും കൂടി നമ്മൾ മുകളിൽ നിന്ന് താഴെ കെട്ടി കൊടുക്കുകയാണ്. അതേപോലെ വാഷറും അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ താഴെ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മളിപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ഷീറ്റ് ഇടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവിലിപ്പം നമ്മളൊരു 5 ഷീറ്റാണ് നമ്മൾ ഇടുന്നത്. അത്ര ഉള്ള ചെറിയ സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ക്ലാമ്പ് പിടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ലെവലിൽ നമ്മൾ ക്ലാമ്പ് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഉത്തരം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത പരിപാടി. അപ്പം ഇതിൻ്റെ എൻഡ് ഭാഗം നമ്മളൊന്ന് മടക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഓപ്പൺ ആയിരിക്കുന്ന ഒരു വൃത്തികേടായതുകൊണ്ട് നമ്മൾ അതൊന്ന് സൈഡ് നമ്മളൊന്ന് വീതി നോക്കി കട്ട് ചെയ്തിട്ട് ഇത് മടക്കി വെക്കണം. എന്നിട്ടൊരു ചെറിയ സ്പോട്ട് അടിച്ചാൽ നല്ല വൃത്തിക്ക് നിൽക്കുന്നതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഉണ്ടോ, ഈ ഒരു രീതിയിൽ കട്ടാക്കിയിട്ട് നമ്മളൊരു ഹാമർ ഉപയോഗിച്ചിട്ട് നമ്മളത് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മളൊന്ന് കട്ടാക്കുക. ഒരു ഹാമർ ഉപയോഗിച്ചിട്ട് മെല്ലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ഒരടപ്പ് പോലെ അങ്ങ് അടഞ്ഞു നിന്നോളും. ഓക്കെ, ഉണ്ടോ. ഇനി അവിടെ ഒരു സ്പോട്ട് കൊടുത്താൽ മതി. ബാക്കിയത്തെ നമ്മൾ കട്ടർ ഉപയോഗിച്ച് നീളമുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ഉത്തരമാണ്. നമ്മൾ ഉത്തരം ഓർണം വെച്ചിട്ട് 2 കാലുകൾ നമ്മൾ വെൽഡ് ചെയ്യുകയാണ്. ഓക്കെ, ഉണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് വെൽഡ് ചെയ്ത് അത് പിടിപ്പിക്കാം. 2 സൈഡിലേക്ക് നമ്മളൊരു 50 സെൻറ്റിൻ്റെ അടുത്ത് തള്ളിട്ടിട്ടുണ്ട്. വെൽഡ് ചെയ്യുകയാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചെറിയ ഈ വർക്ക് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഉത്തരം കൊടുത്തു, അതിൻ്റെ നേരെ നമ്മൾ കഴുക്കോലും കൊടുത്തു കഴിയുകയാണ്. ഉണ്ടോ, ഉത്തരം വെച്ച് നമ്മൾ അതേപോലെ കഴുക്കോല് താഴേക്ക് നമ്മൾ വെച്ച് ഈ നമ്മൾ പറഞ്ഞ ക്ലാമ്പിലേക്ക് നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കഴുക്കോല് വെച്ച ശേഷം നമ്മൾ ഏകദേശം അളവ് കണക്കാക്കിയിട്ട് നമ്മൾ പട്ടികയും വെച്ചു. പട്ടിക നമ്മൾ ക്രോസ് വെച്ച് വെൽഡ് ചെയ്യുകയാണ്. 2 സൈഡിലും മാത്രം വെൽഡ് ചെയ്താൽ മാത്രം മതി. പിന്നെ വെൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോക്സി ഇട്ടിട്ട് നമുക്കൊന്ന് അത് ചെയ്യണം. കാരണം അതിൽ പെയിൻറ്റ് നമ്മൾ തുരുമ്പ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തിന്നറോട് ഉപയോഗിച്ച് നമ്മൾ ലൂസാക്കിയിട്ട് ഇതടിക്കുക. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഷീറ്റ് ഇടാൻ വേണ്ടി മോൾ ഭാഗം മൊത്തം വെൽഡ് ചെയ്ത ഭാഗം നമ്മൾ കംപ്ലീറ്റ് അടിച്ചിരിക്കുകയാണ്. ബാക്കിയത്തെ പിന്നെ അടിക്കുകയെന്ന് ഓർത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഷീറ്റ് വെച്ചിട്ട് നമ്മൾ പട്ടിക ലെവലാക്കി കണക്കാക്കിയിട്ടാണ് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തെ ഒരു ഷീറ്റ് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പം അതിന് വെക്കുന്ന ചെറിയ കോച്ച് സ്ക്രൂ ഇട്ടിട്ടാണ് നമ്മളത് സ്ക്രൂ ചെയ്യുന്നത്.
ഈ ഒരു രീതിയിൽ നമ്മളങ്ങനെ മൊത്തം നമുക്ക് ഷീറ്റ് ഇട്ട് വരാം. അപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഉണ്ടല്ലേ, നിലവിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മേളിൽ വരെ നമ്മൾ ക്ലാമ്പ് ചെയ്തെടുത്ത് നമ്മൾ സിമെൻറ്റ് ഇട്ട് അടയ്ക്കേണ്ടതുണ്ട്, ലീക്ക് ആകാണ്ടിരിക്കാൻ വേണ്ടി അടക്കണം. അതാണ് ഇപ്പോൾ നമ്മൾ മൊത്തം ഷീറ്റ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 3.5 മണിക്കൂറും കൊണ്ട് നമ്മളിത് ഫിനിഷ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.